നൽകണമെന്നുള്ള അനുപമയുടെ ആവശ്യത്തിന്മേൽ രണ്ട് നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിലൊന്ന് ഇത് സംബന്ധിച്ചിട്ടുള്ള വാർത്ത പത്രദൃശ്യ മാധ്യമങ്ങളിൽ വരികയും ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തപ്പോൾ തന്നെ വകുപ്പ് തലത്തിൽ ഇത് സമഗ്രമായി അന്വേഷിക്കണമെന്ന് വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. പ്രിൻസിപ്പൽ സെക്രട്ടറി അതനുസരിച്ചിട്ടുള്ള തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട നടപടി, കൂടുതലായി ഈ വിഷയം പരിശോധിച്ചപ്പോൾ അനുപമയുടേതെന്ന് സംശയിക്കുന്ന കുഞ്ഞിൻ്റെ ദത്ത നടപടികൾ പുരോഗമിക്കുന്ന വഞ്ചിയൂർ കോടതി ഈ ദത്ത നടപടി സംബന്ധിച്ചിട്ടുള്ള ഒരു ഫൈനൽ ഓർഡർ അതിനു വേണ്ടിയിട്ട് ഒരു ഫൈനൽ ഓർഡർ അതിനുവേണ്ടി ഈ വിഷയം മാറ്റിവെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന, വകുപ്പിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ അത് നടത്തണമെന്ന് തീരുമാനിച്ചു. അതിൽ നിയമവിദഗ്ധരുടെ കൂടി അഭിപ്രായം തേടിയതിന് ശേഷം സ്റ്റേറ്റ് അഡോപ്ഷൻ ഏജൻസി കോടതി മുൻപാകെ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു. അനുപമ ഇങ്ങനെ ഈ കുഞ്ഞിൻ്റെ അമ്മയാണ് എന്നുള്ള കാര്യം, അനുപമയുടെ ആവശ്യം സംബന്ധിച്ചും ആ കുഞ്ഞിനെ തിരികെ ലഭിക്കണമെന്നുള്ള ആവശ്യം സംബന്ധിച്ചും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളിൽ വകുപ്പൊരു അന്വേഷണം നടത്തുന്നുണ്ട് എന്നുള്ളത് സംബന്ധിച്ചും കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് ഒരു വൈകി ഉച്ച കഴിഞ്ഞ് ഈ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും രണ്ട് പ്രധാന നടപടികളാണ് വകുപ്പിന് മുൻപിൽ സ്വീകരിക്കാനുണ്ടായിരുന്നത്, വകുപ്പിന് കഴിയുമായിരുന്നത്. ആ രണ്ട് കാര്യങ്ങളും ഈ ദിവസങ്ങൾക്കുള്ളിൽ ഈ വിഷയമറിഞ്ഞ് ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ അതിൻ്റെ തുടർ നടപടികളുടെ ഭാഗമായിട്ട് തന്നെ ഈ രണ്ട് നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ വകുപ്പിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ഫൈനൽ ഓർഡർ വന്നതിന് ശേഷം കുറച്ചുകൂടി സങ്കീർണമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഉണ്ടാവുക. അപ്പോൾ അനുപമയ്ക്ക് വീണ്ടും സങ്കീർണമായിട്ടുള്ള നിയമ സാഹചര്യങ്ങളിലേക്ക് അനുപമയെ തള്ളിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കണം എന്നുള്ളത് തന്നെയാണ് ഇത് നമ്മൾ അറിയുകയും ശ്രദ്ധയിൽപ്പെടുകയും ചെയ്ത ഉടനെ തന്നെ നമുക്ക് ഇമ്മീഡിയറ്റ്ലി സ്വീകരിക്കാൻ കഴിയുമായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അത് ഈ കോടതിയുടെ മുൻപാകെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ട് എന്നുള്ളത് അറിയിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ സങ്കീർണമാകരുത് എന്നുള്ളതാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം പ്രസവിച്ച അമ്മയുടെ ആവശ്യം അത് വളരെ ന്യായമായിട്ടുള്ള ഒരു ആവശ്യമാണ്. അമ്മയ്ക്കൊപ്പം കുഞ്ഞുണ്ടാകണം, അമ്മയ്ക്ക് കുഞ്ഞിനെ ലഭിക്കണം എന്നുള്ളതും അതോടൊപ്പം തന്നെ ആ കുഞ്ഞ് ഏറ്റവും സുരക്ഷിതമായി സ്വന്തം അമ്മയുടെ ഒപ്പം വളരണം എന്നുള്ളതും ആണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അതിൽ ഈ പറഞ്ഞതുപോലെയുള്ള സങ്കീർണതകൾ കൂടുതൽ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് അറിഞ്ഞ് ഇതിൽ ഇടപെട്ട ഒരു സമയം തന്നെ, വകുപ്പ് ഇതിൽ ഇടപെട്ട ഒരു സമയം തന്നെ. അതിൽ രണ്ട് തരത്തിലാണ്, ഒന്ന് ഈ അനുപമ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ കൃത്യമായിട്ട് അന്വേഷിക്കുക എന്നുള്ളത്, രണ്ട് അനുപമയ്ക്ക് കുഞ്ഞിനെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന, ഇമ്മീഡിയറ്റ്ലി സ്വീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യം ഇത് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കോടതിയുടെ മുൻപാകെ ഇങ്ങനെ ഒരു പെറ്റീഷൻ. സ്റ്റേറ്റ് അഡോപ്ഷൻ ഏജൻസി വാസ്തവത്തിൽ ഇത് കക്ഷിയല്ല, പക്ഷേ ഇതിൽ ഗവൺമെൻറ് ഓർഡർ, ഒരു വകുപ്പ് ഇങ്ങനെ ഒരു ഓർഡർ ഇഷ്യൂ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൂട്ടി കാണിച്ചുകൊണ്ട് സ്റ്റേറ്റ് അഡോപ്ഷൻ ഏജൻസി തന്നെ കോടതിയിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തത്. സർക്കാരാണ്, നമ്മളിപ്പോൾ സർക്കാരിൻ്റെതായിട്ട് ഇങ്ങനെ ഒരു വളരെ മാനുഷികമായിട്ടുള്ള ഒരു പരിഗണന ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണിത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മളത് ഇടപെട്ടത്. ബാക്കിയുള്ളത് എനിക്ക് തോന്നുന്നു അവരും നിയമ നടപടികളിലേക്ക് പോകുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ മാധ്യമങ്ങളിലൂടെ കണ്ടത്.
ഇത് ഇത് സംബന്ധിച്ചാണ് നമ്മൾ വളരെ കൃത്യമായിട്ടുള്ള വളരെ സമഗ്രമായ വളരെ കൃത്യവും കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് അനുസരിച്ചിട്ടുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്, അതായത് ഈ കുഞ്ഞിനെ ശിശുക്ഷേമ സമിതി കണ്ടെത്തുന്നത് മുതൽ ശിശുക്ഷേമ സമിതിയിലേക്ക് ലഭിക്കുന്ന സമയം മുതൽ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ ടൈം ലൈൻ ഉൾപ്പെടെ, ഏത് സമയത്ത് ഏത് ഡേറ്റിൽ എങ്ങനെ, അപ്പോൾ ഇതുൾപ്പെടെ അതിനുശേഷം സ്വീകരിക്കപ്പെട്ട നടപടികൾ എന്തൊക്കെയാണ് എന്നുള്ളത് സംബന്ധിച്ച വളരെ കൃത്യമായിട്ടുള്ളൊരു റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ളതാണ്, നൽകണം എന്നുള്ളതാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതനുസരിച്ചിട്ടുള്ള നിർദ്ദേശം തന്നെയാണ് പ്രിൻസിപ്പൽ സെക്രട്ടറി നൽകിയിരിക്കുന്നത്. ഇല്ല, റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. പ്രാഥമിക റിപ്പോർട്ട് അടുത്ത ദിവസങ്ങളിൽ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇതിൻ്റെ ഓരോ സൂക്ഷ്മാംശവും നമുക്ക് പരിശോധിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഒരു ഫൈനൽ റിപ്പോർട്ട് ഏതാനും ദിവസങ്ങൾക്കകം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സർക്കാർ സ്വീകരിക്കുന്ന നടപടിയിൽ സംതൃപ്തി രേഖപ്പെടുത്തിയതിനൊപ്പം തന്നെ ഇതിൽ കുറ്റക്കാരുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയും വേണമെന്നൊരു ആവശ്യാനുഭവം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകും. ഞാൻ രാവിലെ അനുപമയോട് ഫോണിൽ സംസാരിച്ചപ്പോഴും ഞാൻ ഈ കാര്യം പറഞ്ഞിരുന്നു. അതായത് ഇത് ഈ ഇങ്ങനൊരു വിഷയം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ഇങ്ങനൊരു അന്വേഷണം അതിന് നിർദ്ദേശം നൽകിയത് വാസ്തവത്തിൽ അങ്ങനെ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അനുപമയ്ക്ക് അനുപമ അമ്മ എന്നുള്ള രീതിയിൽ അനുപമയ്ക്ക് നീതി ഉറപ്പാക്കുന്നതിനൊപ്പം തന്നെ അങ്ങനെ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇനിയും ആവർത്തിക്കപ്പെടുകയും ചെയ്യരുത്. അത് വീഴ്ചകൾ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നതിന് വേണ്ടി കൂടിയാണ് അങ്ങനെ ഒരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. അപ്പോൾ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അത് പരിശോധിച്ച് അവിടെ എങ്ങനെ എവിടെയെങ്കിലും ഒരു അപാകത ഉണ്ടായിട്ടുണ്ടോ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. അത് നമുക്ക് ആ ഒരു അനുമാനത്തിൽ എത്താൻ കഴിയുക. അപ്പോൾ അത് റിപ്പോർട്ട് പ്രതീക്ഷിക്കപ്പെടുന്നു. ഓ, അതിസങ്കീർണമായി ഫോർമാലിറ്റീസ് എല്ലാം കടന്നാണ് ദത്തെടുക്കൽ പ്രക്രിയയിലേക്ക് പോകുന്നത്. ആ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സർക്കാരിന് എങ്ങനെയാണ് നേരിട്ട് ബോധ്യപ്പെടുത്താൻ കഴിയുക? പ്രത്യേക സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ഇങ്ങനെ പരാതി ഉയർന്നതിന്റെ സാഹചര്യത്തിൽ അങ്ങനെയാണോ ഈ ഈ പെൺകുട്ടിക്ക് സഹായം സർക്കാർ നിയമസഹായം സർക്കാർ ചെയ്യുക? ഇപ്പോൾ ഫോസ്റ്റർ കെയറിലാണ് ഈ അനുപമയുടേതെന്ന് കരുതുന്ന കുഞ്ഞുള്ളത്. അപ്പോൾ അതായത് അഡോപ്റ്റീവ് പേരൻസ് അവർ ഈ ദേശീയ തലത്തിലുള്ള പേരൻസ് എന്നുള്ള പോർട്ടലാണ്. അത് സെൻട്രൽ അഡോപ്ഷൻ ആൻഡ് റിസോഴ്സസ് ഏജൻസിയുടെ പോർട്ടലാണുള്ളത്. അതിൽ രജിസ്റ്റർ ചെയ്തിട്ടാണ് അവർക്ക് ഈ കുഞ്ഞിനെ ദത്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് അവർ വന്നതും അതുമായിട്ട് പോയതും. അപ്പോൾ അതിൽ കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഈ നടപടികൾ പുരോഗമിക്കുന്നത്. അപ്പോൾ സങ്കീർണതകളുണ്ട്, അസാധാരണമായിട്ടുള്ള ഒരു കേസാണിത്. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ടും അടിസ്ഥാനപരമായി ആ അമ്മയ്ക്ക് നീതി ലഭിക്കണം, അമ്മയ്ക്കൊപ്പം സ്വന്തം അമ്മയ്ക്കൊപ്പം കുഞ്ഞുണ്ടാകണം എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന നടപടികളാണ് നമ്മൾ ഈ ഘട്ടത്തിൽ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. ബാക്കി നിയമവശങ്ങൾ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ അതിനെയും നമുക്കത് സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് കൃത്യമായി തന്നെ അതിൽ നിലപാട് സ്വീകരിച്ച് തന്നെ മുന്നോട്ട് പോകും.